വെൽക്കം ബാക്ക് ടു ഓസോ ഫുട്ബോൾ. ലിവർപൂൾ 2 ചെൽസി 1 അങ്ങനെ 8 മത്സരങ്ങൾ പ്രീമിയർ ലീഗിൽ കഴിയുമ്പോൾ ലിവർപൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നമുക്ക് സ്ലോട്ടിന് ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ട സമയമായി. കാരണം അദ്ദേഹം വന്ന സമയത്ത് അത്രയധികം അറിയപ്പെടാത്തൊരു മാനേജറായിരുന്നു വേൾഡ് വൈഡ്. അത്ര ഗ്ലാമറോടുകൂടിയൊന്നും വന്നൊരു മാനേജറല്ല. പക്ഷെ അദ്ദേഹം വന്നിട്ട് ഒരു ടീമിനെ അല്ലെങ്കിൽ ടൈറ്റിൽ ചലഞ്ചേഴ്സാക്കി മാറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ചെൽസിക്കെതിരെ, ചെൽസി ആണെങ്കിൽ അത്യാവശ്യം ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട്, നല്ലൊരു ഫോമിൽ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവർക്കെതിരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു. ഇപ്പോൾ ക്ലോപ്പിലും സ്ലോട്ടിലും കാണുന്ന എനിക്ക് ഫീൽ ചെയ്തൊരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പ്രാഗ്മാറ്റിക് ആയിട്ട് വേണമെങ്കിൽ ഇരിക്കാനും തയ്യാറാണ്, അദ്ദേഹം ഡിഫൻസീവ് മോഡിലേക്ക് പോകാനും തയ്യാറാണ്. അതേസമയം ഒരു പക്ഷേ ഇന്നലെ ക്ലോപ്പായിരുന്നെങ്കിൽ അറ്റ് 1 പോയിൻറ്റ് ഈ കളി ഒരു ബാസ്ക്കറ്റ്ബോൾ മത്സരം പോലെ കുറച്ച് ഹൈ സ്കോറിംഗ് ഗെയിമായിട്ട് മാറിയേനെ. അപ്പോൾ അതുമാത്രമല്ല, പിന്നെ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രെൻഡിൻ്റെയൊക്കെ അദ്ദേഹം ഡിഫൻസീവിൽ ഭയങ്കര മോശമാണെന്നുള്ള കാര്യം പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഡിഫൻസീവിൽ നന്നായിട്ട് തന്നെ ആണ് ട്രെൻഡ് പെർഫോം ചെയ്തത്. അപ്പോൾ അങ്ങനെ ഓവറോൾ നല്ലൊരു പ്രൊഫഷണൽ പെർഫോമൻസാണ് ഇന്നലെ ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് തന്നെ പറയാം. അവർ നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപോലെ ചെൽസീനെ കാര്യം പറയുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. ഇപ്പോൾ ആദ്യത്തെ ഒരു 20 മിനിറ്റ് ചെൽസി തന്നെയായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ. അതിന് ശേഷമാണ് ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് ഉണ്ടായത്. അതിന് ശേഷം പിന്നെ മൊമെൻറ്റം ഈ പറയുന്ന പോലെ ലിവർപൂളിന് അനുകൂലമായിട്ട് സ്വിച്ചായി. അതിന് ശേഷം പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴും ചെൽസി നന്നായിട്ട് കളിച്ച ഒത്തിരി മൊമെൻറ്റുകൾ ഉണ്ടായിരുന്നു. ചെൽസി പറയുന്ന പോലെ ലിവർപൂളിൻ്റെ ഹാഫിലേക്ക് ചെന്ന് ബോളൊക്കെ വയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഈ ഗോളിലേക്ക് ലീഡ് ചെയ്യുന്ന അവസരങ്ങളിലേക്ക് ആ രീതിയിലേക്കൊന്നും മാറുന്നുണ്ടായില്ല എന്നുള്ളതാണ്. പാൽമറിന് നല്ലൊരു ചാൻസ് ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനം കിട്ടിയിരുന്നത് പുറത്തേക്ക് പോയി. അതുപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് സോബസ്ലൈ എന്നിട്ട് ഡിഫെൻഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെറിയ ഓപ്പർച്യൂണിറ്റികളാണ് എടുത്തു പറയാനുള്ളൂ. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നടന്ന കാര്യം നമുക്കറിയാം, 4-1 ചെൽസി ആൻഫീൽഡിൽ വെച്ച് തോറ്റത്. അപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പെർഫോമൻസ് ലെവൽസിലൊക്കെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ടീം പ്ലെയേഴ്സ് തമ്മിലുള്ള ഒത്തിണക്കം, കെമിസ്ട്രി, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ മരസ്കെ ആണെങ്കിലും സ്ലോട്ടിനെ പോലെ തന്നെ പുതിയൊരു മാനേജറാണ്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ടീമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ലിവർപൂള് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ഒത്തിരി വേണ്ടുള്ള താരങ്ങളുണ്ട്, അവർ പ്രൂവണാണ്, ട്രോഫികളൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ചെൽസി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റയർലി ഒരു യങ് സ്ക്വാഡാണ്. അപ്പോൾ ആ സ്ക്വാഡിനെ വെച്ചിട്ട് അദ്ദേഹം ചെയ്ത കാര്യത്തിനും ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. അതുപോലെ ചെൽസിയുടെ ഒരു സ്റ്റാൻഡ് ഔട്ട് പ്ലെയറായിട്ട് തോന്നിയത് കൈസിഡോയാണ്. കൈസിഡോയ്ക്ക് വേണ്ടി രണ്ട് ടീമുകളും ബാറ്റിൽ ചെയ്തതാണ് എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്നലെ നല്ലതായിട്ട് തന്നെ കൈസിഡോ കളിച്ചു. അതുപോലെ MOTM എന്ന് പറയുകയാണെങ്കിൽ കർട്ടിസ് ജോൺസ് തന്നെയാണ്. 2 പെനാൽറ്റി ഇൻസിഡൻറ്റുകൾ അദ്ദേഹം വഴി നേടിയെടുത്തതാണ്. ഒരെണ്ണത്തിൽ പെനാൽറ്റി കിട്ടി, ഒരെണ്ണത്തിൽ വാറ ഡിസലോവ് ചെയ്തു. ക്ലിയർലി ഡിസലോവ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഗോള് അടിച്ചു എന്നുള്ളതാണ്. ഗ്യാക്പോർഡ് ഒരു അടിപൊളി പാസിൽ നിന്നും അദ്ദേഹം ഗോൾ അടിച്ചു. അപ്പോൾ അങ്ങനെ വിന്നിങ് ഗോൾ അടിച്ച് കർട്ടിസ് ജോൺസിൻ്റെ ദിവസം തന്നെയായിരുന്നു ഇന്നലെ. അതുപോലെ ആ വിന്നിങ് ഗോളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ഗോളിലേക്ക് വന്ന് കഴിയുമ്പോൾ ട്രെൻഡും പോട്ടെ റീസ് ജെയിംസിൻ്റെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹം ഓഫ് സൈഡ് ട്രാപ്പിന് വേണ്ടി ആ ഒരു സമയത്ത് മുമ്പിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഗോളിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രീ റൺ കിട്ടിയെന്ന് പറയാം കർട്ടിസ് ജോൺസിന്. അപ്പോൾ അവിടെ റീസ് ജെയിംസ് റസ്റ്റിയാണ്, അതാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്യേണ്ട മറ്റൊരു കാര്യം. പിന്നെ ഓവറോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഈവൻ ഗെയിമായിട്ട് തന്നെയാണ് തോന്നിയത്. ഒരു ടീം മറ്റേ ടീമിനെ ഡോമിനേറ്റ് ചെയ്തു, അങ്ങനെയൊന്നും അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഇന്നലത്തെ മത്സരത്തിൽ ഉണ്ടായില്ല. പിന്നെ റെഫറിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ എപ്പോഴും ഒരു കോൺട്രവേഴ്സി അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലത്തെ സാഞ്ചോയുടെ കാലമേ കയറി റോബർട്ട്സൺ ചൗട്ടി ഇൻസിഡൻറ്റിൽ പെനാൽറ്റി എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ ചെൽസി ഫാൻസിന് ചോദിക്കാം. അതുപോലെ തന്നെ അഡറാബിയോടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജോട്ടയുടെ നെഞ്ചത്ത് ശരിക്കും നല്ല രീതിയിൽ കാല് കൊണ്ടതാണ്. അതിനുശേഷമാണ് ജോട്ടയ്ക്ക് കയറിപ്പോണ്ടി വന്നത്. ആ കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും ആക്ച്വലി കോൾവില് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്രോക്സിമിറ്റി തന്നെ കോൾവില് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ സ്ട്രൈറ്റ് റെഡ് കാർഡ് കിട്ടുന്നുണ്ടായിരുന്നു. പൂൾ ഫാൻസ് ചോദിക്കുന്നത് ആർസെനൽ മത്സരത്തിലേക്ക് വന്നപ്പോൾ സാലിബയ്ക്ക് റെഡ് കാർഡ് കിട്ടില്ല, അപ്പോൾ എന്തുകൊണ്ട് ഈ മത്സരത്തിൽ ഒരു കിട്ടിയില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ രണ്ട് ടീമുകൾക്കും ഇതിൻ്റെ പേരിൽ ചർച്ച നടത്താവുന്നതാണ്, അല്ലെങ്കിൽ രണ്ട് ടീമിലെ ഫാൻസിന് ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാവുന്നതാണ് റെഫറിങ് ഡിസിഷൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതാണ്. പിന്നെ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആഴ്സണൽ ഈ ആഴ്ച അവർ തോറ്റു എന്നുള്ളതാണ്. ബോൺമൗത്തായിട്ട് തോറ്റു. അവർ ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡാണ്, അവരേതെങ്കിലും ചെറിയ ടീമൊക്കെ ആയിട്ട് പോയി തോക്കുകയാണ്. ശേഷം അവസാനം ലീഗിൻ്റെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ചെറിയ ടീമുകളായിട്ട് തോറ്റത് കൊണ്ടായിരിക്കും അവർക്ക് ലീഗ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ മാൻ സിറ്റി ആണെങ്കിൽ ക്ലച്ച് മൊമെൻറ്റിൽ ജോൺ സ്റ്റോൺസ് വൂൾവ്സിനെതിരെ ഗോളടിച്ച് ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ലിവർപൂൾ 21 പോയിൻറ്റ്, മാൻ സിറ്റി 20 പോയിൻറ്റ് ആ നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.